പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദി മിറാക്കിൾസ് ടൈം ഓഫ് ദി ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവിന്റെ അത്ഭുത സമയം, ഈ ശുശ്രൂഷയിലേക്ക് യേശുനാമത്തിൽ വലിയ സ്നേഹത്തോടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകമായി നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രാർത്ഥനയുടെയും ഉപവാസത്തിന്റെയും വിശുദ്ധീകരണത്തിന്റെയും നാളുകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കാരണം നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ഉത്ഥാന തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ വലിയ അഭിഷ്ടം എന്താണ്? എഫെസോസ്യർക്കെഴുതിയ എഴുതിയ ലേഖനം 5:17 പറയുകയാണ്, കർത്താവിന്റെ അഭിഷ്ടം എന്തെന്ന് തിരിച്ചറിയുവിൻ. എന്താണ് കർത്താവിന്റെ അഭിഷ്ടം? അപ്പോസ്തലനായ പൗലോസിലൂടെ പരിശുദ്ധാത്മാവ് നമ്മൾ സംസാരിക്കുന്നു. 1 തെസ്സലോനിക്ക 4:3 നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പഴയ നിയമത്തിലും കർത്താവ് തന്റെ മനസ്സ് വെളിപ്പെടുത്തുന്നുണ്ട്. ലേവ്യർ 20:26 അവിടെ ഇപ്രകാരം വചനം പറയുന്നു, നിങ്ങൾ എന്റെ മുമ്പിൽ വിശുദ്ധരായിരിക്കുവിൻ, എന്തെന്നാൽ കർത്താവായി ഞാൻ പരിശുദ്ധനായ ദൈവമാണ്. നിങ്ങൾ എന്റെ സ്വന്തമാകേണ്ടതിന് ഞാൻ മറ്റെല്ലാ ജനതകളിൽ നിന്ന് നിങ്ങളെ ഞാൻ വേർതിരിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ സ്വന്തമാകുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുവാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ആരാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16:8 യേശു നമ്മെ പഠിപ്പിക്കുന്നു, അവൻ വരുമ്പോൾ. ആരാണ് അവൻ? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ത്രിയേക ദൈവത്തിലെ മൂന്നാമനായ പരിശുദ്ധാത്മാവ്, സഹായകൻ. അവൻ വരുമ്പോൾ യേശു പറയാണ്, അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങളെ പഠിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനാൽ നിറയുന്ന ഒരു വ്യക്തി അനുദിനം വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവനാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ ദർശിക്കുന്നത്. ഹെബ്രായർ 12:14 വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധിക്ക് വേണ്ടി ദാഹിക്കുക. ജ്ഞാനത്തിന്റെ പുസ്തകം പറയുന്നു, വിശുദ്ധി അജേയമായ പരിചയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സമയം കർത്താവിന്റെ അടുത്തേക്ക് നടക്കുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് ഫിയാത്ത് മിഷന്റെ സ്റ്റുഡിയോയിലാണ്. മജിൻ ടെലിവിഷന് വേണ്ടി ഈ ശുശ്രൂഷ ഷൂട്ട് ചെയ്യുന്നത് ഫിയാത്ത് മിഷനിലാണ്. ഫിയാത്ത് മിഷൻ ബ്രദർ സ്വീറ്റി ബദറിലൂടെയാണ് കർത്താവ് രൂപപ്പെടുത്തുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു സമ്പന്ന കുടുംബത്തിലെ വ്യക്തിയാണ് സ്വീറ്റി ബദർ. സ്വീറ്റി ബദറിന്റെ അപ്പച്ചന് സ്വന്തമായി ബാറുണ്ട്. സ്വീറ്റി ബദർ കർത്താവിനെ കണ്ടുമുട്ടി. ഈ സമയത്താണ് അപ്പച്ചന് വലിയൊരു രോഗപീഠ കടന്നു വരുന്നത്. ഡോക്ടേഴ്സ് എല്ലാം മക്കളെല്ലാം വിളിച്ചുകൂട്ടി പറഞ്ഞു, അപ്പച്ചൻ മരിക്കുകയുള്ളൂ, നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ സംസാരിക്കാം. അങ്ങനെ ഓരോ മക്കളായ അപ്പച്ചനെ കാണാൻ ചെന്നു. സ്വീറ്റി ബദർ അപ്പച്ചനെ കണ്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞു, അപ്പച്ചാ, നമുക്കിപ്പോ ഒരു ബാറുണ്ടല്ലോ, അത് ദൈവത്തിന് ഹിതമാണെന്ന് തോന്നുന്നില്ല. അതിലൂടെ ഒത്തിരി മക്കൾ പാപത്തിന്റെ ചേറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പച്ച, നമുക്ക് നിർത്തിക്കൂടെ? ഒത്തിരി ഭൗതിക നന്മകൾ, നേട്ടങ്ങളെല്ലാം അതിലൂടെ ഉണ്ടായിരിക്കാം, പക്ഷെ സ്വർഗം അത് ആഗ്രഹിക്കുന്നില്ല. അപ്പച്ചൻ ആ വാക്കുകൾ വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, സ്വീറ്റി ബദറിന്റെ വാക്കിലൂടെ പരിശുദ്ധാത്മാവ് ആ മകനോട് സംസാരിച്ചു. ലക്ഷങ്ങൾ വരുമാന മാർഗമുള്ള പ്രിയപ്പെട്ടവരെ, ആ ബാറ് സ്വീറ്റി ബദറിന്റെ അപ്പച്ചൻ പൂട്ടിക്കളഞ്ഞു. എന്താണ് സംഭവിച്ചെന്നറിയോ? മെഡിക്കൽ സയൻസ് അസാധ്യമാണെന്ന് പറഞ്ഞിരുന്ന അപ്പച്ചന്റെ ആ വീണ്ടും സൗഖ്യം കർത്താവ് യേശു ക്രിസ്തു ചെയ്യുകയാണ്. അപ്പച്ചൻ ഇന്നും 30ഓളം വർഷങ്ങൾ കഴിഞ്ഞു എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സ്വീറ്റ് ബദർ പറഞ്ഞത്. ഇന്നും അപ്പച്ചൻ ജീവിച്ചിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, മരണത്തിന് മുമ്പിൽ നിന്ന് ആ മകനെ ജീവനിലേക്ക് നയിച്ച എന്താണ്? ആ മകൻ വിശുദ്ധീകരണത്തിന് വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്തു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദാഹിക്കാം. നമുക്കിപ്പോൾ കർത്താവിന്റെ കുരിശിന്റെ താഴെയിലേക്ക് നടന്നു ചെല്ലാം. യേശുവിന്റെ കുരിശിൽ നിന്ന് ഒഴുകുന്ന പരിശുദ്ധ രക്തം നമ്മുടെ ശിരസിലേക്ക് ഒഴുകട്ടെ, നമ്മുടെ തലമുറയിലേക്ക് ഒഴുകട്ടെ.
നമ്മുടെ തലമുറയിൽ കടന്നുപോയിട്ടുള്ള എല്ലാ പാപത്തിന്റെ കറകൾ യേശുവിനകത്ത് കഴുകട്ടെ. നമ്മുടെ വ്യക്തി ജീവിതങ്ങളിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ പാപ സ്വഭാവങ്ങളിൽ നിന്ന് യേശുവിന്റെ രക്തം നമ്മെ കഴുകി ശുദ്ധീകരിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അഗ്നി നമ്മളെ ശുദ്ധീകരിക്കട്ടെ. വലിയ ദാഹത്തോടെ കർത്താവിനെ നമുക്കൊന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. കർത്താവിന്റെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഇതാ ഞങ്ങൾ കാൽവരി കുരിശിന്റെ താഴെ നിൽക്കുന്നപ്പാ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഞങ്ങൾ അങ്ങേ കാണുന്നു ഈശോയെ. ദാഹത്തോടെ ഞങ്ങളുടെ അടുക്കലേക്ക് ഓടി വരുന്നു. പാപികളാണ് ഈശോയെ. ഏറ്റെടുക്കണമേ, ഏറ്റെടുക്കണമേ. കണ്ടാലോ അറിയുകില്ല, ഉഴവുച്ചാൽ പോൽ മുറിഞ്ഞിടുന്നു. കണ്ടാലോ മുഖശോഭയില്ല, യേശുവിനെ നോക്കുക. ചോരയാൽ നിറഞ്ഞൊഴുകിയിടുന്നു. മകനേ, മകളെ, നീ മാന്യയായിടുവാൻ. മകനേ, മകളെ, നീ മാന്യനായിടുവാൻ. മകനേ, നീ നോക്കുക, നീനക്കായി തകർന്നിടുന്നു. യേശുവിന്റെ പരിശുദ്ധ രക്തം നമ്മുടെ ശിരസിലേക്ക് ഒഴുകുന്നു. നീ നോക്കുക, നീനക്കായി തകർന്നിടുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് രക്തത്തിന്റെ ശക്തി നിങ്ങൾ തലമുറയിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ. പാപത്തിന്റെ ശാപത്തിന്റെ കെട്ടുകളൊക്കെ പൊട്ടിക്കണമേ അപ്പാ. നിങ്ങൾ തഴക്ക ദോഷങ്ങൾ നിങ്ങളെ വിടുവിക്കണമേ. തുള്ളിയായി വീഴുന്നു, നിൻ പാപം പോക്കുവാനല്ലയോ. മുള്ളുകൾ ശിരസിൽ ആഴ്ന്നതും നിൻ ശിരസുയർത്തുവാനല്ലയോ. മകനേ, മകളെ, നീ മാന്യയായിടുവാൻ. കാൽവരിയിൽ നീനക്കായി പീഡം നീടുന്നു. കാൽക്കരങ്ങൾ നീനക്കായി തുളയ്ക്കപ്പെട്ടു. മകനേ, നീ നോക്കുക, നീനക്കായി തകർന്നിടുന്നു. നമ്മുടെ കണ്ണുനീരുകള് കർത്താവിന്റെ താഴെ ഒഴുകട്ടെ. പ്രിയപ്പെട്ടവരെ, നീ നോക്കുക, നമ്മുടെ ജീവിതങ്ങളെ പരിപൂർണമായി താഴെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മേ, നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, കുരിശിന് പരിശുദ്ധ അമ്മേ, കുരിശിന് കീഴെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രൈസ് ദി ലോർഡ്. യേശുവിൽ പ്രിയപ്പെട്ടവരെ, അനുദിനം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് ഒരു വിശുദ്ധ പൈതലാകുവാൻ ആഗ്രഹിക്കാൻ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആഗ്രഹം പരിശുദ്ധാത്മാവ് സ്വീകരിക്കും. നമ്മളും യേശുവിന്റെ പൊന്നുമക്കളാകും. ദൈവപിതാവിന്റെ സ്വന്തമായി നമ്മൾ മാറും. നമ്മളും ഈ ലോകത്തിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് സ്വർഗത്തിന്റെ മക്കളായി ഈ ലോകത്തിൽ ജീവിക്കും പ്രിയപ്പെട്ടവരെ. പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായം 10-11 വാക്യങ്ങൾ. ദൈവമായ കർത്താവ് തന്റെ പ്രിയപ്പെട്ട പ്രവാചകനായ മോശയോട് സംസാരിക്കുകയാണ്. കർത്താവ് മോശയോട് പറഞ്ഞു, മോശ, നീ ജനത്തിന്റെ ഇടയിലേക്ക് ചെന്ന് ഇന്നും നാളെയും അവരെ വിശുദ്ധീകരിക്കുക. അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകട്ടെ. അതിനുശേഷം
മൂന്നാം ദിവസം എല്ലാവരും കാണുകേ, ഞാൻ സീനായി മലയിലേക്ക് ഇറങ്ങി വരും. ഇന്നും നാളെയും അവരെ വിശുദ്ധീകരിക്കുക. മൂന്നാം ദിനം ഞാൻ എല്ലാവരും കാണുകെ ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, ഇത് പഴയ നിയമത്തിൽ കർത്താവിന്റെ ഒരു വചനമാണ്. പുതിയ നിയമത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുഃഖവെള്ളിയാഴ്ചയിലൂടെ, ദുഃഖശനിയാഴ്ചയിലൂടെ, വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുമ്പോൾ മൂന്നാം ദിനം കർത്താവ് ഇത് ഉത്ഥാനം ചെയ്യുകയാണ്. ദുഃഖവെള്ളിയാഴ്ചയിലൂടെയും ദുഃഖശനിയാഴ്ചയിലൂടെയും ഒരു വിശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുന്ന മക്കൾക്കാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ കർത്താവിന്റെ ഉത്ഥാനം സ്വീകരിക്കാൻ സാധിക്കുന്നത്. അവരുടെ ജീവിതങ്ങളിലാണ് യേശു മഹത്വപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ജീവിതങ്ങളെ കഴുകാനായി വിട്ടുകൊടുക്കുക. യേശു തന്റെ രക്തത്താലും തന്റെ പരിശുദ്ധാത്മാവിനാലും തന്റെ വചനത്താലും നമ്മെ കഴുകട്ടെ. നമ്മളും വെണ്മയുള്ളവരായി തീരട്ടെ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പ്രത്യേകിച്ച് ശുശ്രൂഷ കാലഘട്ടങ്ങളിൽ ഒത്തിരി കുടുംബങ്ങളെ വ്യക്തിപരമായി പരിചയപ്പെടാനും അവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിക്കാനെല്ലാം സാധിച്ചിട്ടുണ്ട്. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയിട്ടുള്ള ഒരു വെളിപാട് ഇപ്രകാരമാണ്: ഏതെങ്കിലും വ്യക്തി ജീവിതം തകർന്ന് തരിപ്പണമായി ഇപ്പോൾ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും കുടുംബങ്ങൾ, കുടുംബജീവിതങ്ങൾ, മക്കൾ, തലമുറ തകർച്ചയോടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു അശുദ്ധിയുടെ കറ കാണാൻ. പ്രിയപ്പെട്ടവർ, നമ്മളിപ്പോൾ പുതിയ നിയമസഭയിലാണ്. കർത്താവ് യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ മുഴുവനായി സമർപ്പിക്കുമ്പോൾ കർത്താവ് നമ്മെ കഴുകുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മെ വിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. പഴയ നിയമത്തിലെ ഒരു കുടുംബമാണ് ദാവീദിന്റെ കുടുംബം. ദാവീദിന്റെ കുടുംബത്തിന് എന്താണ് പ്രത്യേകത? കർത്താവായ ദൈവം പ്രത്യേകമായി ഇടയച്ചെറുക്കനായ ദാവീദിനെ വയലിൽ നിന്ന് തെരഞ്ഞെടുത്ത് വെറും ആടുകളെ മേയ്ക്കുന്ന ആ ചെറുക്കനെ പിടിച്ച് അഭിഷേകം ചെയ്ത് ഇസ്രായേലിന്റെ രാജാവാക്കി ഉയർത്തി അവന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, അവൻ ആവശ്യമുള്ളതെല്ലാം കൊടുത്തു, വിജയങ്ങൾ കൊടുത്തു, അനുഗ്രഹങ്ങൾ കൊടുത്തു. 2 സാമുവേൽ 7 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വായിക്കുമ്പോൾ അവിടെ കാണാം, നാഥാൻ പ്രവാചകൻ വന്ന് ദാവീദിനോട് കർത്താവിന്റെ അഭിഷ്ടം അറിയിക്കുകയാണ്. കർത്താവ് പറയാണ്, ദാവീദേ, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ ഉയർത്തും, നിന്റെ തലമുറയിൽ നിന്ന് ഞാൻ ഈ രാജ്യത്തെ ഭരിക്കാനുള്ളവരെ എഴുന്നേൽപ്പിക്കും, നിന്റെ മകൻ ഈ രാജ്യം വീണ്ടും ഭരിക്കും, നിന്റെ രാജ്യത്തെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവർ, 2 സാമുവേൽ 7:29 ദാവീദിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയുണ്ട്. കർത്താവേ, അടിയന്റെ കുടുംബം അങ്ങയുടെ മുമ്പിൽ നിന്ന് ഒരിക്കലും മാറി പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കാൻ തിരുവള്ളമാകണമേ. അവിടുത്തെ അനുഗ്രഹത്താൽ അടിയന്റെ കുടുംബം എന്നേക്കും അനുഗ്രഹീതമാകും. പ്രിയപ്പെട്ടവരെ, കർത്താവ് ദാവീദിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. 2 സാമുവേൽ 8 2 സാമുവേൽ 9 10 ഇതിലെല്ലാം എന്താണ്? ദാവീദിന്റെ വിജയങ്ങൾ, ദാവീദിന് മേൽ അനുഗ്രഹം, ദാവീദിന്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അവൻ ആത്മീയമായും ഭൗതികമായും സാമ്പത്തികമായും കർത്താവ് അവനെ ശ്രേഷ്ഠനാക്കി മാറ്റുന്നു, എല്ലാ വിധത്തിലും ഉയർച്ച. എന്നാൽ പ്രിയപ്പെട്ടവരെ, 2 സാമുവേൽ 12 10 വാക്യത്തിലേക്ക് വരുമ്പോൾ നാഥാൻ പ്രവാചകൻ ദാവീദിന്റെ കൊട്ടാരത്തിൽ വന്ന് ദാവീദിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, നിന്റെ കുടുംബത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. കർത്താവ് വാക്ക് മാറ്റുമോ? പ്രിയപ്പെട്ടവരെ, കർത്താവ് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ദാവീദിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, ഞാൻ അവന്റെ കുടുംബത്തെ ശക്തിപ്പെടുത്തും. അതേ ദൈവത്തിന്റെ പ്രവാചകൻ പറയുകയാണ്, ദാവീദേ, നിന്റെ കുടുംബത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല. എന്താണ് സംഭവിച്ചത് അറിയണമെങ്കിൽ 2 സാമുവേൽ 11 നമ്മൾ കടന്നു വരണം. പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ പൊന്നുമകനായ ദാവീദ് ജീവിതത്തിന്റെ ഒരു പ്രത്യേക അവസ്ഥയിൽ പ്രത്യേകമായ സമ്പന്നതയും എല്ലാ വിധത്തിലും സൗകര്യങ്ങളും വർദ്ധിച്ചപ്പോൾ പ്രിയപ്പെട്ടവരെ, ദാവീദ് യുദ്ധത്തിന് പോകാതെ അലസനായി മാറി. ഇന്ന് അനേകം വ്യക്തികൾ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒത്തിരി ഞെരുക്കത്തിലൂടെയും
പ്രതിസന്ധിയിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ കർത്താവിന് മുമ്പിൽ മുട്ടുമടക്കാൻ സമയമുണ്ടായിരുന്നു. വിശുകുർബാനയിൽ പങ്കെടുക്കാൻ സമയമുണ്ടായിരുന്നു. ധാരാളം സമയം കർത്താവിനെ ആരാധിക്കുമായിരുന്നു. ഇന്ന് കർത്താവ് അനുഗ്രഹങ്ങളും സമ്പത്തും ആരോഗ്യവും ശ്രേഷ്ഠതയുമെല്ലാം നൽകിയപ്പോൾ കർത്താവിനെ പലപ്പോഴും നമ്മൾ മറന്നുപോയി. ദാവീദിന് സംഭവിച്ചത് നമുക്ക് വരരുതേ എന്നാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവർ, ദാവീദ് അലസനായി മാറിയപ്പോൾ അവനിൽ ജഡികാസക്തി കടന്നുകൂടി. ഹിത്യനായ ഊറിയായുടെ ഭാര്യ ബത്ശബയെ പ്രിയപ്പെട്ടവരെ ദാവീദ് തട്ടിയെടുക്കുകയാണ്. അതിനായി ഊറിയായെ ദാവീദ് വധിക്കുന്നു, വ്യഭിചാരത്തിൽ വീഴുന്നു, ചതിവ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാവിധത്തിലും അശുദ്ധിയുടെ കറ ദാവീദിന്റെ കുടുംബത്തിലേക്ക് കടന്നു വരികയാണ്. ഇതിലൂടെ എന്താണ് കടന്നു വന്നത്? അശുദ്ധി മാത്രമല്ല, വലിയ തകർച്ചകൾ കടന്നു വരികയാണ്. 2 സാമുവേൽ 13 മുതൽ നിങ്ങൾ വായിക്കുക. ദാവീദിന്റെ കുടുംബത്തിൽ അടിക്കടി തകർച്ചകളാണ്. സ്വന്തം മക്കൾ തന്നെ ഇതാ വീട്ടിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നു. വലിയ മദ്യപാനത്തിന്റെ അശുദ്ധി, വ്യഭിചാരത്തിന്റെ അശുദ്ധി. ഇതാ മകൻ തന്നെ ദാവീദിനെ ചതിക്കുന്നു. രാജ്യം വിഭജിക്കപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, എന്താണ് സംഭവിച്ചത്? ദാവീദ് അശുദ്ധിക്കായി തന്റെ ജീവിതം വിട്ടുകൊടുത്തപ്പോൾ, അശുദ്ധിയിൽ വീണപ്പോൾ കർത്താവിന്റെ അനുഗ്രഹം അവന്റെ കുടുംബത്തെ മാറി നിന്നു. അതുകൊണ്ട് നമുക്കിപ്പോൾ തീരുമാനമെടുക്കാം പ്രിയപ്പെട്ടവരെ. എന്റെ ജീവിതത്തിൽ ഞാൻ മൂലം എന്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള അശുദ്ധിയെ ഓർത്ത് ഞാൻ ഇന്ന് അനുദപിക്കുന്നു. കർത്താവിന് മുമ്പിൽ നമുക്ക് നിലവിളിക്കാം പ്രിയപ്പെട്ടവരെ. കർത്താവ് പാപികളെ തേടി വന്നവനാണ്. യേശു പാപികളെ തേടിയാണ് വന്നത്. ചുങ്കക്കാരനായ മത്തായിയുടെ പഴയകാല ജീവിതത്തിലേക്കല്ല യേശു നോക്കിയത്, അവന്റെ അനുതാപത്തിലേക്കാണ് യേശു നോക്കിയത്. അവന്റെ ഹൃദയത്തുറവി യേശു കണ്ടു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ കഴിഞ്ഞ കാല ജീവിതങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപങ്ങളെ ഓർത്ത് അനുദപിക്കാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രേരണയാൽ നമ്മൾ അപ്രകാരം ഒരു വിശുദ്ധീകരണത്തിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും കർത്താവ് തന്റെ പ്രിയപ്പെട്ട മകനാക്കി നമ്മെ തിരഞ്ഞെടുക്കും. നമ്മെ കർത്താവ് സ്വന്തമാക്കും. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഒരു സ്വന്തമാക്കിലേക്കാണ് പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മെ നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ ഒരു വചനഭാഗത്തിലേക്ക് നയിക്കുകയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പൂർവ്വപിതാവായ യാക്കോബിന്റെ കുടുംബം കർത്താവിന് പ്രിയപ്പെട്ട കുടുംബമാണ്. യാക്കോബും ഭാര്യമാരും മക്കളും അവരുടെ കൂടെയുള്ള എല്ലാവരും പരിചാരികൾ എല്ലാവരും കൂടി ലാബാന്റെ വീട്ടിൽ നിന്ന് കർത്താവിന്റെ നിർദ്ദേശപ്രകാരം സ്വന്തം ദേശത്തേക്ക് പോവുകയാണ്, ഏസാവിന്റെ അടുത്തേക്ക്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവർ ഏസാവിന്റെ ദേശത്തേക്ക് പോകുന്ന വഴിയിൽ വെച്ച് അവർ ഷെക്കം എന്ന സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയാണ്. യാക്കോബിന് 12 ആൺമക്കളാണ്. ഒറ്റ മകളേ ഉള്ളൂ, ദീന എന്നാണ് അവളുടെ പേര്. 34 അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഉൽപ്പത്തിയുടെ പുസ്തകം. പ്രിയപ്പെട്ടവരെ, അവിടെ യാക്കോബിന്റെ മകളായ ദീന അവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ പോവുകയാണ്, അടുത്തുള്ള വീടുകളെല്ലാം കാണാൻ പോവുകയാണ്. അവിടെയുള്ള പ്രഭുവിന്റെ പേരാണ് ഹാമോർ. ഹാമോറിന്റെ മകന്റെ പേരാണ് ഷെക്കം. ഈ ദീന കാണാൻ വളരെ സുന്ദരിയായിരുന്നു. ഷെക്കമിന് ദീനയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഷെക്കം എന്ത് ചെയ്തെന്നറിയോ? അവൻ പ്രഭുവിന്റെ മകനാണ്. അവൻ ദീനയെ കൊണ്ടുപോയി ബലമായി പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. അവന് ഒത്തിരി ഇഷ്ടമാണ് ദീനയെ, പക്ഷെ അവൻ ചെയ്ത പ്രവൃത്തി നിഷിദ്ധമായൊരു കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ ഭവനം ഇതറിഞ്ഞു. അവർക്ക് ഒത്തിരി വേദനയായി. യാക്കോബ് വീട്ടിലായിരിക്കുമ്പോൾ പ്രഭു വന്ന്, ഷെക്കമിന്റെ അപ്പൻ വന്ന് യാക്കോബിനോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. എന്റെ മകന് നിങ്ങളുടെ മകളെ ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. അതുകൊണ്ട് താങ്കളുടെ മകളെ എന്റെ മകന് ഭാര്യയായി നൽകണം. യാക്കോബിന് ഒത്തിരി വേദനയായി. മക്കളൊന്നും ആ സമയത്ത് വീട്ടിലില്ല, അവരെല്ലാം വയലിലാണ്. പ്രിയപ്പെട്ടവരെ, അവർ വയലിൽ നിന്ന് വന്നു. അവർ ഈ വാർത്ത കേട്ടപ്പോൾ വളരെയധികം വേദനിച്ചു. പ്രിയപ്പെട്ടവരെ, കാരണം ഞങ്ങളെ പ്രിയപ്പെട്ട അനുജത്തി ഇത് വളരെ അപമാനത്തിലൂടെ കടന്നുപോയിരിക്കുന്നു. എന്തുമാത്രം ഹീനമായ പ്രവൃത്തിയാണ് ആ പ്രഭുകുമാരൻ ചെയ്തത്. അവരുള്ളിൽ കോപം ആളിക്കത്തി. സമയത്ത് മക്കളെല്ലാം കൂടി തീരുമാനമെടുക്കുകയാണ്. വീണ്ടും പ്രഭു വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മക്കളെല്ലാം തീരുമാനമെടുത്തു, ഇവരെ ചതിയിൽ ഇവരെ നശിപ്പിക്കാം. അങ്ങനെ പ്രത്യേകമായി ശിമെയോനും ലേവിയും
സംസാരിക്കുകയാണ്. ഹാമോർ പ്രഭുവിനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഞങ്ങളെ പോലെ പരിച്ഛേദനം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അനുജത്തിയെ നിങ്ങളുടെ മകന് തരാം, അല്ലാതെ ഞങ്ങളുടെ അനുജത്തിയെ നിങ്ങളുടെ മകന് നൽകാൻ സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ പ്രഭുകുമാരനും ചെന്ന് അവിടെയുള്ള ദേശക്കാരോട് പറഞ്ഞു, നമുക്കെല്ലാവർക്കും പരിച്ഛേദനം സ്വീകരിക്കാം. അപ്പോൾ ഈ നല്ല കുടുംബത്തോടൊപ്പം നമുക്കുമായിരിക്കാം. ഇവരുടെ മക്കളെ നമുക്ക് ഭാര്യമാരെ സ്വീകരിക്കാം, നമുക്കും നമ്മുടെ മക്കളെ അവർക്ക് കൊടുക്കാം. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു ഉടമ്പടി പ്രകാരം അവരെല്ലാവരും പരിച്ഛേദനം സ്വീകരിച്ചു. പരിച്ഛേദനം സ്വീകരിച്ചിരിക്കുന്ന 3-ാം ദിവസം അവർ വളരെ വേദനയോടെ ഇരിക്കുന്ന സമയത്ത് ശിമയോനും ലേവിയും വാളെടുത്ത് പട്ടണത്തിൽ ചെന്ന് പ്രഭുവിനെയും പ്രഭുകുമാരനെയും ആ പട്ടണത്തിലുള്ള എല്ലാ പുരുഷന്മാരെയും വധിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, യാക്കോബിന്റെ കുടുംബം അവരെ കൊള്ള ചെയ്തു. യാക്കോബ് ഇതറിയുകയാണ്. എന്റെ ദൈവമേ, എന്ത് അതിക്രമമാണ് എന്റെ മക്കൾ ചെയ്തിട്ടുള്ളത്. ഞാൻ ഈ ദേശത്ത് ഒറ്റയ്ക്കാണ്. ഈ ദേശം മുഴുവൻ എനിക്കെതിരെ വന്നാൽ ഞാൻ എന്തു ചെയ്യും? ഞാനും എന്റെ കുടുംബം തകർന്നു പോകും. പ്രിയപ്പെട്ടവരെ, യാക്കോബാകെ തകർന്നു പോയി. മകൾ അപമാനിക്കപ്പെട്ടിരിക്കുന്നു, മക്കൾ കൊലപാതകം ചെയ്തിരിക്കുന്നു. ഞാൻ വന്ന ദേശത്ത് ഞാൻ വളരെയധികം ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ആ കുടുംബം തകർന്നു പോയി. പ്രിയപ്പെട്ടവരെ, ഇനിപ്രകാരം എന്തുമാത്രം കുടുംബങ്ങൾ തകരുന്നു. മക്കളുടെ മദ്യപാനം മൂലം, അവരുടെ തെറ്റായ ജീവിത ശൈലി കാരണം പ്രിയപ്പെട്ടവരെ ഒത്തിരി കുടുംബങ്ങൾ ഇപ്രകാരം തകർച്ചയിലാണ്. ദൈവിക സംരക്ഷണം കിട്ടുന്നില്ല, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം ലഭിക്കുന്നില്ല, വഴിയടഞ്ഞ അവസ്ഥ, മുന്നേറാൻ പറ്റുന്നില്ല, എവിടെ പോയാലും പരാജയം. പ്രിയപ്പെട്ടവരെ, ഇത് അനേകം കുടുംബങ്ങളുടെ അവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, എങ്കിലും യാക്കോബ് കർത്താവിന് മുന്നിൽ മുട്ടുമടക്കി. യാക്കോബ് കർത്താവിന് നിലവിളിച്ചു, കർത്താവ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഉൽപ്പത്തിയുടെ പുസ്തകം 35-ാം അധ്യായം. കർത്താവ് യാക്കോബിനോട് പറഞ്ഞു, നീ ബഥേലിലേക്ക് പോകുക. പ്രിയപ്പെട്ടവരെ, എന്താണ് ബഥേൽ? അത് ദൈവത്തിന്റെ ഭവനമാണ്. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന കർത്താവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, നമുക്ക് എഴുന്നേൽക്കാം, നമുക്ക് ബഥേലിലേക്ക് നടക്കാം, കർത്താവിന്റെ ഭവനത്തിലേക്ക് നടക്കാം. അത് എപ്രകാരമാണ് നടക്കേണ്ടത്? അതൊരു വിശുദ്ധീകരണത്തിലൂടെ ആയിരിക്കണം. യാക്കോബിന് കാര്യം മനസ്സിലായി. കർത്താവ് പറഞ്ഞു, നീ ബഥേലിലേക്ക് പോകണം, അവിടെ നീ എനിക്ക് വേണ്ടി ഒരു ബലിപീഠം പണിയണം. ഉൽപ്പത്തി 35:2. യാക്കോബ് തന്റെ കൂടിയുള്ള എല്ലാവരും വിളിച്ചു, തന്റെ ഭാര്യമാരെ വിളിച്ചു, തന്റെ മക്കളെ വിളിച്ചു, പരിചാരകരെ വിളിച്ചു, എല്ലാവരും വിളിച്ചുകൂട്ടി പറഞ്ഞു, നമ്മളിപ്പോൾ ബഥേലിലേക്ക് പോകുകയാണ്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളുടെ കൈകളിലുള്ള അന്യദേവന്മാരെ നിങ്ങൾ പുറത്തു കളയണം, നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടണം, നിങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കണം, നമുക്ക് ബഥേലിലേക്ക് പോകാം. പ്രിയപ്പെട്ടവരെ, യാക്കോബിന്റെ ഭാര്യയായ റാഹേൽ യാക്കോബ് അറിയാതെ ലാബാന്റെ കുലവിഗ്രഹം തട്ടിയെടുത്തിട്ടുണ്ട്. അത് യാക്കോബിന് അറിഞ്ഞുകൂടായിരുന്നു. അത് റാഹേലിന്റെ കൈകളിലുണ്ട്. അവൾ ആ വിഗ്രഹമായിട്ടാണ് നടക്കുന്നത്. ഇത് അനേകം കുടുംബങ്ങൾ പ്രിയപ്പെട്ടവരെ നടക്കുന്നുണ്ട്, സഞ്ചരിക്കുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അശുദ്ധിയുടെ വിഗ്രഹങ്ങളുമായിട്ടാണ് അവർ സഞ്ചരിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ മ്ലേച്ഛതയാണ്, അവരുടെ ഹൃദയത്തിൽ ബിസിനസിന്റെ ലാഭേച്ഛകളാണ്, വെറുപ്പും വിദ്വേഷവും ലോകത്തിലെ വ്യക്തികളോടുള്ള ആരാധനയും കൊണ്ടാണ് അവർ നടക്കുന്നത്. ഇതാണ് യഥാർത്ഥ വിഗ്രഹം. പ്രിയപ്പെട്ടവരെ, കർത്താവിനേക്കാൾ അധികമായി നമ്മൾ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു വിഗ്രഹമാണ്. ആ വിഗ്രഹമായി റാഹേലുമാർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, യാക്കോബുമാർ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, മാതാപിതാക്കൾ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ, നിശ്ചയമായും നമ്മുടെ ദേശത്ത് നമുക്ക് ഉയരാൻ സാധിക്കില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം തകർന്നു പോകും. യാക്കോബ് ഇത് പറഞ്ഞു കഴിഞ്ഞ അതേ സമയത്ത് തന്നെ അവരെല്ലാവരും തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് ഓടി. പ്രിയപ്പെട്ടവരെ, അവർ തങ്ങളുടെ കൈകളിൽ വിഗ്രഹങ്ങളെല്ലാം യാക്കോബിന്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണ്. യാക്കോബ് എന്ത് ചെയ്തു? യാക്കോബ് അത് രോക്കുമരത്തിന്റെ ചുവട്ടിൽ അത് കുഴിച്ചിട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ കുമ്പസാരക്കൂട്ടിൽ കുഴിച്ചിടാൻ കർത്താവ് യേശു ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ വിശുദ്ധ കുമ്പസാരത്തിന്റെ സമയത്തും യേശുവിന്റെ തിരുമുറിവുകൾ തുറക്കപ്പെടുന്നുണ്ട്, അവിടെ രക്തം ഒഴുകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ യേശു കുഴിച്ചു മൂടുകയാണ്. അതുകൊണ്ട് നമുക്ക് തീരുമാനമെടുക്കാം.
നമ്മുടെ കൈകളിൽ എല്ലാ വിഗ്രഹങ്ങളും നമുക്ക് വലിച്ചെറിയാൻ പ്രിയപ്പെട്ടവരെ. യേശുവിനെ കർത്താവായി 1 പത്രോസ് 3:15 നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ആരാധിക്കാം, പൂജിക്കാം പ്രിയപ്പെട്ടവരെ. അതിനുശേഷം യാക്കോബ് ഇപ്രകാരം പ്രവൃത്തി ചെയ്തു. അടുത്ത വചനം പറയാണ്, ആ ദേശത്ത് മുഴുവൻ ദൈവഭയം രൂപപ്പെട്ടു. യാക്കോബിന്റെ കുടുംബം വിശുദ്ധീകരണത്തിലൂടെ കടന്നുപോയപ്പോൾ കർത്താവ് എഴുന്നേറ്റു. കാരണം അവർ കർത്താവിന് സ്വന്തമായി മാറി. കർത്താവ് ആ ദേശത്ത് എഴുന്നേറ്റപ്പോൾ ശത്രുക്കൾ ചിതറിപ്പോയി, ദൈവഭയം വ്യാപരിച്ചു. പിന്നെ വചനം പറയാണ്, പിന്നീട് യാക്കോബിന്റെ കുടുംബത്തെ ആരും ഉപദ്രവിച്ചിട്ടില്ല. ഒരു തിന്മയും പ്രിയപ്പെട്ടവരെ നമ്മുടെ കുടുംബങ്ങളിലേക്ക് പാപത്തിന്റെ, രോഗത്തിന്റെ, സാമ്പത്തിക തകർച്ചയുടെ, കുടുംബ വഴക്കിന്റെ തിന്മകൾ നുഴഞ്ഞു കയറുവാൻ എപ്പോഴാണ് സംഭവിക്കുന്നത്? അത് അശുദ്ധി പ്രവർത്തിക്കുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ അശുദ്ധിയുമായി ഉള്ള കോണ്ടാക്ട് വിച്ഛേദിക്കുമ്പോൾ, കർത്താവുമായി സംയോജിക്കുമ്പോൾ കർത്താവ് നമ്മിൽ മഹത്വപ്പെടുകയാണ്. നമ്മുടെ കുടുംബത്തിൽ കർത്താവ് എഴുന്നേൽക്കും, നമ്മുടെ ദേശത്ത് കർത്താവ് എഴുന്നേൽക്കും, കർത്താവ് നമ്മെ സംരക്ഷിക്കും പ്രിയപ്പെട്ടവർ. യാക്കോബിന്റെ കുടുംബത്തെ കർത്താവ് അനുഗ്രഹിച്ചു. അടുത്ത വചനം പറയാണ്, 35-9-10 വാക്യങ്ങൾ. ദൈവമായ കർത്താവ് യാക്കോബിന്റെ അടുത്തേക്ക് ഇറങ്ങി വന്ന് അവനെ അനുഗ്രഹിച്ചു. നമുക്ക് കരങ്ങൾ ഉയർത്താൻ പ്രിയപ്പെട്ടവർ. കർത്താവിന്റെ സന്നിധി നമുക്ക് എളിമപ്പെടാം. ഈ ദിവസങ്ങളിൽ വിശുദ്ധീകരണത്തിലൂടെ പരിശുദ്ധാത്മാ നമ്മെ നയിക്കുകയാണ്. നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ശോയങ്ങളെങ്ങനെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വിശുദ്ധി കൂടാതെ അങ്ങയെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. അപ്പാ, ഞങ്ങളുടെ കണ്ണുകളെ തുറന്നു തരണമേ, ശോയങ്ങളെ ശുദ്ധീകരിക്കണമേ. വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധിയാം പരിച, അജയ്യമാമൊരു പരിച, നിർമ്മല ഹൃദയ ഭാഗ്യവാൻമാ, ദൈവത്തെ അവർ കാണും. നിർമ്മല ഹൃദയ ഭാഗ്യവാൻമാ, ദൈവത്തെ അവർ കാണും. പരിശുദ്ധ അമ്മേ മാതാവേ, കൃപ നിറഞ്ഞവളെ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബം പോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ദൈവത്തിന് വലിയ കൃപയാൽ ഞങ്ങൾ രക്ഷ പ്രാപിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ.